നമ്മളിന്ന് വന്നിരിക്കുന്നത് ഈ സ്ഥലം കണ്ടിട്ട് നിങ്ങൾക്ക് ഒരു ഹിഡൻ സ്പോട്ടിലോട്ട് പോകാനായിട്ട് തോന്നും. നിങ്ങളൊരു മുട്ടൻ ബർഗർ കഴിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളൊരു ആറാട്ട് ബർഗർ കഴിച്ചിട്ടുണ്ടോ? ഈ പേരൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ചിലർക്കെങ്കിലും ഒരു സംശയം വരും, ഇതൊന്ന് ഇങ്ങനെയൊക്കെ ബർഗറിൻ്റെ പേര് വന്നേ. തിരുവനന്തപുരത്ത് ഇങ്ങനെ കുറേ പേരുകൾ ഇട്ടിട്ട് ബർഗർ വിട്ട് ക്ലിക്കായിട്ടുള്ള ഒരു കഫേ ഉണ്ട്, മാ കഫേ. നമ്മുടെ ശാസ്ത്രമംഗലം വെള്ളയമ്പലം റോഡിലുള്ള മാ കഫേ. പണ്ടൊരു വില്ലേജ് ഏരിയയിൽ ഒരു കഫേ ഇട്ട് വലിയ തോതിലുള്ള ഒരു ഓളം ഉണ്ടാക്കിയ ടീംസാണ് എം കഫേ. ആ എം കഫേയുടെ സ്വന്തം മാ കഫേയാണ് നമ്മുടെ ശാസ്ത്രമംഗലത്ത്. അവരൊരു അർബൻ ഏരിയ എന്തായാലും അവർ കേന്ദ്രീകരിക്കാതിരിക്കും. കാരണം അവർ ഒരു റൂറൽ ഏരിയയിൽ നിന്ന് നല്ല രീതിയിൽ ഹൈപ്പായവരാണ്. അവരിതാ ഇപ്പോൾ നല്ല രീതിയിൽ, അതായത് ഇപ്പോൾ അത്യാവശ്യം നിങ്ങൾ ഈ ഒരു അവിൽ മിൽക്ക് കുടിക്കാനാണെങ്കിൽ പോലും ഇതൊരു ഹിഡൻ കഫേ ആണെന്നൊക്കെ പറയാം. ഒരു അർബൻ ഏരിയയിൽ തിരുവനന്തപുരം